ഐ പി എൽ 22-ാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കിങ്സ് ഇലവൻ പഞ്ചാബിനെ ഇന്ന് നേരിടും. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി 7:30 മത്സരം ആരംഭിക്കുക. അവസാന മത്സരത്തിൽ മുംബൈയുടെ തോൽവി വഴങ്ങിയ ഹൈദരാബാദിന് ജയപ്രതീക്ഷയുണ്ട്. തുടർച്ചയായി 3 കളികൾ തോറ്റ പഞ്ചാബ് വിജയവഴിയിൽ തിരിച്ചെത്താനുള്ള കഠിന പരിശ്രമത്തിലുമാണ്. കഴിഞ്ഞ സീസണിലെ പ്രകടനം ആവർത്തിക്കാൻ സൺറൈസേഴ്സിന് കഴിയുന്നില്ല. ഓപ്പണർമാരായ ഡേവിഡ് വാർണറും ജോണി ബെയർസ്റ്റോവും സ്ഥിരത കാട്ടാത്തതാണ് പ്രധാന പോരായ്മ. വാർണർ കളിക്കുന്നുണ്ടെങ്കിലും മെല്ലെ പോക്ക് ടീമിനെ പിറകോട്ടടിക്കുന്നു. ബൗളർമാരിൽ റാഷിദ് ഖാൻ മാത്രമാണ് നിലവാരം കാണിക്കുന്നത്. ഭുവനേശ്വർ കുമാർ പുറത്തായതോടെ ഐ പി എല്ലിൽ മുന്നോട്ടുള്ള യാത്ര ഹൈദരാബാദിന് വെല്ലുവിളി തന്നെയായിരിക്കും. അവസാന മത്സരത്തിലെ അതേ ടീമിനെയാകും പഞ്ചാബിനെതിരെയും കളിക്കിറക്കുക. ഓപ്പണർമാർ തിളങ്ങിയാൽ ഹൈദരാബാദിന് ജയപ്രതീക്ഷ നിലനിർത്താനാകും. കളിച്ചിട്ടും തോൽക്കുന്നതിന്റെ ആദിയിലാണ് പഞ്ചാബ്. മുൻനിര ബാറ്റ്സ്മാൻമാരുടെ തിളക്കത്തിലും ചില കളിക്കാരുടെ ഫോമില്ലായ്മ ടീമിന്റെ തോൽവിക്ക് കാരണമാകുന്നുണ്ട്. ഫോമിലല്ലാത്ത ഓസീസ് താരം ഗ്ലെൻ മാക്സ്വെല്ലിന് പകരം ക്രിസ് ഗെയിലിനെ കളിപ്പിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതുകൂടാതെ ബൌളിംഗിൽ മുജീബ് ഉർ റഹ്മാനെയും കൊണ്ടുവന്ന പരീക്ഷിക്കാൻ പഞ്ചാബ് തയ്യാറായിരിക്കും. രവി ബിഷ്ണോയിയും മുഹമ്മദ് ഷമിയും ഉൾപ്പെടുന്ന ബൌളിംഗ് നിര മികവിലേക്ക് ഉയർന്നാൽ ഹൈദരാബാദിനെതിരെ അനായാസ ജയം പഞ്ചാബിന് സാധ്യമാകും. കെ എൽ രാഹുൽ, മയങ്ക് അഗർവാൾ, ക്രിസ് ഗെയിൽ, നിക്കോളസ് പൂരൻ, മൻദീപ് സിംഗ്, സർഫ്രാസ് ഖാൻ, മുജീബ് ഉർ റഹ്മാൻ, മുരുകൻ അശ്വിൻ, രവി ബിഷ്ണോയ്, ഷെൽഡൻ കൗട്രൽ, മുഹമ്മദ് ഷമി എന്നിവരാണ് കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ സാധ്യതാ ടീം. ഡേവിഡ് വാർണർ, ജോണി ബെയർസ്റ്റോ, മനീഷ് പാണ്ഡെ, കെയ്ൻ വില്യംസൺ, പ്രിയം ഗാർ, അബ്ദുൽ സമദ്, അഭിഷേക് ശർമ്മ, റഷദ് ഖാൻ, സന്ദീപ് ശർമ്മ, ഖലീൽ അഹമ്മദ്, എൻ നടരാജൻ എന്നിവരാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സാധ്യതാ ടീം. അതേസമയം ഐ പി എൽ 13-ാം സീസണിലെ 4-ാം തോൽവി എന്ന നാണക്കേട് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞ ദിവസം മടങ്ങിയത്. എത്തിപ്പിടിക്കാവുന്ന സ്കോറിനരികെ എത്തിയിട്ടും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 10 റൺസിന്റെ തോൽവിയാണ് ധോണിയും കൂട്ടരും ഏറ്റുവാങ്ങിയത്. കൊൽക്കത്ത 166 റൺസ് എടുത്തപ്പോൾ 157 റൺസ് എടുക്കാനേ സി എസ് കെക്ക് കഴിഞ്ഞുള്ളൂ. ബൌളിംഗിൽ മികവ് കാട്ടി ബാറ്റിംഗിലെ കൂട്ടത്തകർച്ചയ്ക്ക് കൊൽക്കത്ത പ്രായച്ചിത്തം ചെയ്യുകയായിരുന്നു. രാഹുൽ ത്രിപാഠിയുടെ ചെറുത്തുനിൽപ്പ് ഒന്നുകൊണ്ട് മാത്രമാണ് കെ കെ ആറിന് 150 മറികടക്കാൻ സാധിച്ചത്. മറ്റൊരു കളിക്കാരനും 20 റൺസ് പോലും മറികടക്കാനായില്ലെന്നത് നാണക്കേടായി. ക്യാപ്റ്റൻ ദിനേശ് കാർത്തിക് ഒരിക്കൽ കൂടി പരാജയമായി. സുനിൽ നരേനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാനക്കയറ്റം ലഭിച്ച രാഹുൽ തന്റെ ജോലി കൃത്യമായി നിറവേറ്റുകയും ചെയ്തു. പൂർണ്ണ ആധിപത്യം നേടിയ ഒരു മത്സരത്തിന്റെ അവസാനത്തെ 10 ഓവറിൽ കളി കൈവിട്ട് സി എസ് കെ തോൽവി ചോദിച്ചു വാങ്ങുകയായിരുന്നു. തുടർച്ചയായ 2-ാം മത്സരത്തിലും ഷെയ്ൻ വാൺസൺ അർദ്ധശതകം നേടിയിട്ടും മറ്റു കളിക്കാർക്ക് പിന്തുണ നൽകാനായില്ല. സുനിൽ നരയൻ പന്തെടുത്തതോടെ സി എസ് കെ പ്രതിരോധത്തിലേക്ക് വീഴുകയായിരുന്നു. ജയത്തിനായി രവീന്ദ്ര ജഡേജ ഒരു ശ്രമം നടത്തിയെങ്കിലും കൂട്ടാളിയായ കേദാർ ജാദവ് പരാജയമായത് തിരിച്ചടിയായി. ജയത്തിൽ കുറഞ്ഞതെന്തും കടുത്ത വിമർശനത്തിന് കാരണമാകുമായിരുന്ന കൊൽക്കത്തയ്ക്ക് ചെന്നൈക്കെതിരെ മത്സര വിജയം ആശ്വാസം പകർന്നതാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തിന് ഇളക്കം തട്ടിയിരുന്ന ദിനേശ് കാർത്തിക്കിന് ജയം ഒരു വലിയ ആത്മവിശ്വാസം തന്നെയായി. പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ബൌളിംഗ് നിരയിൽ യുവ ബൌളർമാരുടെ പ്രകടനം ടീമിന് നിർണായകമായി. അതേസമയം വെടിക്കെട്ട് താരം ആന്ദ്രെ റസൽ ടൂർണമെന്റിൽ ഇനിയും ഫോമിലാകാത്തത് കൊൽക്കത്തയ്ക്ക് ഒരു തലവേദനയായി തുടരുന്നു.